അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പഴം നിറച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പഴം 2 സൈഡ് കീറിയിട്ടുണ്ട്. പിന്നെ അത് തേങ്ങ, അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സൺഫ്ലവർ ഓയിൽ, നെയ്യും കൂടി ഇട്ടിട്ട് വാട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നമ്മൾ 2 സൈഡിലാക്കിയിട്ടാണ് കേട്ടോ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മളെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ ഇത് പഴം നിറച്ചത്. അതിൻ്റെ 2 സൈഡിലായിട്ടാണ് ഫില്ല് ചെയ്യണത്. ഒരു സൈഡിലല്ല, നമ്മൾ 2 സൈഡിലായിട്ട് ഫില്ല് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ, അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇതിട്ടിട്ട് നമ്മൾ നന്നായിട്ട് സൺഫ്ലവർ ഓയിലും നെയ്യും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് വറുത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് അതിൻ്റെ ഇടയിലേക്കൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് ജസ്റ്റ് എന്താ പറയുക, മൈദ കലക്കിയിട്ട് ജസ്റ്റ് മുക്കിയിട്ട് പൊരിക്കുകയാണ് കേട്ടോ ചെയ്യുക. ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്യുക, അത് മുക്കുക, പൊരിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ അതിൻ്റെ പ്രോസസ്സ് തന്നെ. പക്ഷെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ കസ്കസും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാവും കേട്ടോ. നമ്മുടെ കയ്യിൽ കസ്കസ് ഇല്ലാത്ത കാരണം നമ്മളത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് 2 സൈഡും ഫില്ല് ചെയ്തിട്ടുള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ഇങ്ങനെ ഫില്ല് ചെയ്യണം കേട്ടോ, എന്നാലും നമുക്കത് കഴിക്കാൻ. ഒരു സൈഡ് ഫില്ല് ചെയ്താൽ ഒരു ഭാഗം ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ 2 സൈഡും ഫില്ല് ചെയ്യണം. അപ്പോൾ നമ്മളത് പൊളിച്ചിട്ടുള്ളൊരു ഭാഗമാണ് കേട്ടോ. പൊരിച്ചിട്ട് നമ്മളിതാ കഴിക്കാൻ പോവാണ്. പിന്നെ അതാ ഉച്ചക്കുള്ള പരിപാടി നമ്മൾ തുടങ്ങിക്കുന്നു. സ്രാവ് കായം പരട്ടി പൊരിക്കുന്നുണ്ട്. ഉണക്ക സ്രാവാണ് കേട്ടോ. പിന്നെ അത് നാട്ടിൽ നിന്ന് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ കുക്കറിൽ ഇതിട്ടിട്ടുണ്ട് കൂർക്ക, അതാണ് ഇന്ന് ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളത് ചട്ടിയിൽ തന്നെയാണ് കടുകും അതുപോലെ വേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഇട്ടിട്ട് കൂർക്ക ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചതാണ് കേട്ടോ. ജസ്റ്റ് ഇത്രേ പണിയുള്ളൂ. നമുക്ക് കൂർക്ക ഉണ്ടാക്കാനൊക്കെ എളുപ്പമാണ്. അതുപോലെ ശരീരത്തിന് ഏറ്റവും നല്ല സാധനമാണ് കേട്ടോ. പിന്നെ നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് എന്തൊക്കെയാ വെച്ചാൽ നല്ല ചോറുണ്ട്. അപ്പോൾ നമ്മൾ ബ്രദറിന് ചോറ് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പാത്രത്തിലാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ചോറുണ്ട്, അതുപോലെ തന്നെ കൂർക്കുപ്പേരി, ഉപ്പേരി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്രാവ് പൊരിച്ചത്, ഉണക്ക സ്രാവാണ് കേട്ടോ, നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊടുന്നതാണേ. അതുപോലെ തന്നെ നല്ല മോര് കറിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. ഞാൻ എല്ലാത്തിൻ്റെ വീഡിയോ ഒന്നും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്.